സോളാർ സ്ട്രീറ്റ് ലൈറ്റ് ആയിരുന്നു. അതിൻ്റെ PCB പോയി. അത് ഇപ്പോൾ ഫങ്ഷൻ ചെയ്യുന്നില്ല. അതിൻ്റെ ചാർജിങ്ങും ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഓട്ടോമാറ്റിക് സിസ്റ്റം ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കിയപ്പോൾ അത് PCB സ്വിച്ച് ആകുന്നില്ല. നമസ്കാരം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സോളാർ സ്ട്രീറ്റ് ലൈറ്റാണ്. അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അത് ഓണാകുന്നില്ല. ലൈറ്റ് ഓണാകുന്നില്ല, നൈറ്റിൽ ഓണാകുന്നില്ല. അപ്പോൾ എൻ്റെ ചാർജിങ് വർക്ക് ചെയ്യുന്നുണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഇത് ചൈനയുടെയാണ്. ഇതിൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടു തന്നതാണ്. അപ്പോൾ ഇതിനകത്ത് മോഷൻ സെൻസറുണ്ട്. പിന്നെ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ചും ഉണ്ട് അതിൻ്റെ അടിയിൽ. മുകളിൽ സോളാർ പാനൽ, അടിയിൽ LED, ഇതൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനകത്തൊരു ബോർഡ് മാറ്റേണ്ടി വരും. പക്ഷേ ആ ബോർഡ് ഓൺലൈൻ കിട്ടുന്നില്ല. അത് പലയിടത്തും അന്വേഷിച്ചിട്ട് അത് കാണുന്നില്ല. നമ്മളതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് ഒരു സർക്യൂട്ട് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു പ്ലാനിലിരിക്കുകയാണ്. അപ്പോൾ ഒരു സർക്യൂട്ട് ഞാൻ നേരത്തെ ഒരു ചെറിയൊരു ഗാർഡൻ ലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് യൂസ് ചെയ്ത ഒരു സർക്യൂട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള സർക്യൂട്ട്. അപ്പോൾ ഞാനത് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന്, വർക്കിംഗ് ആണോ എന്നറിയാൻ. അതിൻ്റെ ഫുൾ പെർഫോമൻസ് കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം ലൈറ്റ് ഓണായി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്ത് അത്ര വലിയ ഹെവി ആയിട്ടുള്ള പാർട്സ് ഒന്നുമില്ല. ഒരു PCB ഉണ്ട്, ബാറ്ററി ഉണ്ട്, പിന്നെ LED പാനലുണ്ട്, പിന്നെ സോളാർ പാനലിൻ്റെ കണക്ഷനുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ അനലോഗ് മീറ്റർ വെച്ച് ചെക്ക് ചെയ്ത്. അതിനകത്ത് ബാറ്ററിയുടെ വോൾട്ടേജ് നോർമൽ വോൾട്ടേജാണ് കാണിക്കുന്നത്. പിന്നെ അതിനകത്ത് സോളാർ പാനലിൻ്റെ വോൾട്ടേജ് അത് ഞാൻ ഈ എൻ്റെ ടേബിൾ ലാമ്പിലുള്ള ആ ലൈറ്റിലുള്ള വോൾട്ടേജാണ്. അത്ര കുറവൊന്നും കാണിക്കുന്നില്ല, അത്യാവശ്യം വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. ഞാൻ ആ PCB നേരത്തെ ഒന്ന് ചെക്ക് ചെയ്തു. അത് വീണ്ടും അത് വർക്കാകുന്നില്ല. എന്തായാലും ഞാനത് റിമൂവ് ചെയ്തിട്ട് ഞാനെൻ്റെ ഒരു ചെറിയ സർക്യൂട്ട് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക ഇപ്പോൾ തന്നെ. ഓക്കെ, അതൊന്ന് ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടു നോക്കുമോ? നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കുക. അതിന് കട്ട് ഓഫ് ഇല്ല. അതിനകത്ത് ചാർജിങ് ഡയറക്റ്റാണ്, ഡയോഡ് വഴിയുള്ള ചാർജിങ് ആണ്.
എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. ഞാൻ ഈ സർക്യൂട്ട് വെച്ചിട്ട് ചെയ്ത ഒരു ഗാർഡൻ ലൈറ്റ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്. എന്തെങ്കിലും ബെറ്റർ സർക്യൂട്ട്സ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ കമൻ്റ് ഇടൂ, എന്നിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാം. ഓക്കെ, താങ്ക് യു. ട്രാൻസിസ്റ്റർ എവിടെയെങ്കിലും സേഫായിട്ട് ഉറപ്പിക്കുക. ഞാൻ ഇതിൻ്റെ പഴയ സ്വിച്ച് തന്നെ യൂസ് ചെയ്തിരിക്കുന്നു.